അത് റെക്കോർഡിംഗ് ആയിക്കഴിയുമ്പോ ആതിരയ്ക്ക് എന്തോ പ്രശ്നമുണ്ട്, അവിടെ റിമൂവ് ആയി പോകുന്നു. അത് പിന്നെ കേറാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ആ കേറാൻ പറ്റുന്നുണ്ട്. ശരി ശരി, ഓക്കെ, അപ്പൊ കുഴപ്പമില്ല. അതിനെ കേറുമല്ലോ അല്ലേ? കേറിയല്ലോ അല്ലേ? ഓക്കെ, നമുക്ക് നോക്കാം. സപ്പോസ് എഫ് ഓഫ് എക്സ് ഈസ് എ പോളിനോമിയൽ. വി സേ ദാറ്റ് ഡി ഓഫ് എക്സ് ഈസ് എ ഫാക്ടർ or a divisor, or a factor or a divisor. If there is another polynomial, g of x such that f of x equal to d of x into h of x. Okay. You know that f of x in it, if you stand factors on that, what is it? നിങ്ങളെന്നെ കളിയാക്കരുത്. നിങ്ങളെ ഗാൽവാ ഫീൽഡും ഗാൽവാ തിയറിയൊക്കെ പഠിച്ചിരിക്കുന്നു. നിങ്ങളോട് ഞാൻ ഇതൊക്കെ പറഞ്ഞു തരുമ്പോ അയ്യേ സാറെന്താ ഇതൊക്കെ പഠിച്ചിരിക്കണം എന്ന് വിചാരിക്കരുത്. ഞാൻ ആ പുസ്തകത്തിനറിവ് ഞാൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ നിങ്ങൾക്കെല്ലാം നന്നായിട്ട് അറിയാം, അതുകൊണ്ടാണ്. എനിക്ക് അത്ര അറിയില്ല. ഓക്കെ ഓക്കെ. അപ്പൊ ഇങ്ങനെ അല്ലാത്ത ഡിവൈസേഴ്സിന്, അതായത് വണ്ണും എഫ് ഓഫ് എക്സും ഇല്ലാത്ത ഡിവൈസിന് നോൺ ട്രിവിയൽ അല്ല പ്രോപ്പർ ഡിവൈസർ എന്ന് പറയും. ഓക്കെ, അതർ ഡിവൈസേഴ്സ് ആർ കോൾഡ് പ്രോപ്പർ ഡിവൈസേഴ്സ്, നോൺ ട്രിവിയൽ അല്ലെങ്കിൽ പ്രോപ്പർ ഡിവൈസേഴ്സ് കേട്ടോ. ഇത് നിങ്ങള് നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇവൻ ഇത് പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ പോലും ഇത് നമ്മൾ വളരെ ഒബ്വിയസ് ആയിട്ട് പറയുന്ന കാര്യങ്ങളുണ്ട് അല്ലേ. ഇനി സപ്പോസ് എ പോളിനോമിയൽ എഫ് ഓഫ് എക്സ് ഈസ് സെറ്റ് ടു ബി ഇറെഡ്യൂസിബിൾ. ഓവർ കെ എന്താ അതിന്റെ ഡിവൈസസ് ആയിട്ട് വണ്ണും എഫ് എക്സും മാത്രമേ. ഇഫ് ഇറ്റ് ഹാസ് നോ പ്രോപ്പർ ഡിവൈസസ്. പ്രോപ്പർ ഡിവൈസസ് ഓക്കെ. പ്രോപ്പർ ഡിവൈസസ്, പ്രോപ്പർ ഡിവൈസസ് ഇല്ല എങ്കിൽ നമ്മള് എഫ് ഓഫ് എക്സ് ഇറെഡ്യൂസിബിൾ എന്ന് പറയും. അതർവൈസ് ഇറ്റ് ഈസ് റെഡ്യൂസിബിൾ. അതർവൈസ് ഇറ്റ് ഈസ് റെഡ്യൂസിബിൾ. റെഡ്യൂസിബിൾ എന്താണ് അർത്ഥം? അതായത് അതിനൊരു പ്രോപ്പർ ഡിവൈസർ എങ്കിലും ഉണ്ട് എന്നാണ് അർത്ഥം ഇല്ലയോ. ഓക്കെ, വാട്ട് അബൌട്ട് ദ പോളിനോമിയൽ എക്സ്? ഇസ് ഇറ്റ് ഇറെഡ്യൂസിബിൾ? ഓക്കെ, സോ വാട്ട് അബൌട്ട് ദെൻ അനദർ പോളിനോമിയൽ വൺ പ്ലസ് എക്സ്? പിന്നെ ഫസ്റ്റ് ഡിഗ്രി പോകണത് ഇത്രേ ഉള്ളു അല്ലേ? ഇനി വേറെ ഇതോ ഇതും ഇറഡ്യൂസിബിൾ ആണ്. കാരണം എക്സും വൺ പ്ലസ് എക്സും ഇതിന്റെ ഫാക്ടേഴ്സ് അല്ല. അത് ഇതിന്റെ ഫാക്ടർ എന്ന് പറഞ്ഞാൽ ഇതിനേക്കാൾ ഡിഗ്രി ചെറുതായിരിക്കണം. പ്രോപ്പർ ഫാക്ടർ പറഞ്ഞാൽ ഡിഗ്രി ചെറുതായിരിക്കണം. അപ്പൊ ഒന്നിങ്ങനെ എക്സ് ആയിരിക്കണം അല്ല വൺ പ്ലസ് എക്സ് ആയിരിക്കണം. രണ്ടും അതിന്റെ ഫാക്ടേഴ്സ് അല്ല. അപ്പൊ ഇതും ഒരു ഇറഡ്യൂസിബിൾ ആണ് അല്ലേ? ശരിയാണോ? ഈ ഇറഡ്യൂസിബിൾ ഇറഡ്യൂസിബിൾ പോളിനോമിയൽ പക്ഷെ എക്സ് റെഡ്യൂസിബിൾ ആണ്. ഇത് റെഡ്യൂസിബിൾ ആണ് കാരണം എക്സ് ഫാക്ടർ ഉണ്ട്. വൺ പ്ലസ് എക്സ് സ്ക്വയർ റെഡ്യൂസിബിൾ ആണ്. അതിന് റെഡ്യൂസിബിൾ ആണ്. എക്സ് പ്ലസ് വൺ ഒരു ഫാക്ടർ, എക്സ് പ്ലസ് വൺ ഒരു ഫാക്ടർ ആണ്. അതുപോലെ ഈ എക്സ് പ്ലസ് എക്സ് സ്ക്വയർ ഇറഡ്യൂസിബിൾ ആണ്, റെഡ്യൂസിബിൾ ആണ്. കാരണം എക്സും എക്സിന് കോമൺ ഫാക്ടർ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഇതെല്ലാം റെഡ്യൂസിബിൾ ആണ്. ഓക്കെ, അപ്പം സപ്പോസ് വൺ പ്ലസ് എക്സ് ഈസ് എ ഫാക്ടർ ഓഫ്, ഒരു മിനിറ്റ്,
ஹலோ ஆ சார் சப்போஸ் சார் ஒன் பிளஸ் எக்ஸ் ஃபேக்டர் ஆஃப் எஃப் ஆஃப் எக்ஸ் விசாரிக்கிறேன். இதான ஒன் பிளஸ் எக்ஸ் ஃபேக்டர் ஆஃப் எஃப் ஆஃப் எக்ஸ். இது எப்படி தெரியும்? இது நீங்க ஒன் பிளஸ் எக்ஸ் எஃப் ஆஃப் எக்ஸ் ஃபேக்டர் ஆன வர வேண்டும். திஸ் இஸ் இஃப் அண்ட் ஒன்லி இஃப் எக்ஸ் ஈக்குவல் டு ஒன் இஸ் எ ரூட் ஆஃப் எஃப் ஆஃப் எக்ஸ். That is if and only if f of 1 equal to 0. Right? Right. That's why I'm going to say 1 plus x is the factor of 1 plus x power. Right? Right. F of x equal to 0. Yes. അതുപോലെ തന്നെ എടുത്തു കഴിഞ്ഞാല് വൺ പ്ലസ് എക്സ് സ്ക്വയർ ഇൻറ്റു വൺ പ്ലസ് എക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വൺ പ്ലസ് എക്സ് ഹോൾ ക്യൂബ് ആണെന്ന് തോന്നി. ശരിയാണ്? എനിക്കറിയില്ല. അതെ അല്ലേ? ഓക്കെ. സോ ശരി, ഇനി അപ്പം ഇങ്ങനെ ഇങ്ങനെ നമുക്ക് ചെയ്തു പോകാം. ഓക്കെ, ലെറ്റ് അസ് ഗോ ലിറ്റിൽ ബിറ്റ് മോർ ഫർദർ. ലെറ്റ് അസ് ട്രൈ അനദർ വേർഷൻ. സപ്പോസ് ജി ഓഫ് എക്സ് ഈക്വൽ ടു വൺ പ്ലസ് എക്സ് പ്ലസ് എക്സ് ക്യൂബ്. നൗ യു നോ ദാറ്റ് ജി ഓഫ് സീറോ ഈസ് നോട്ട് ഈക്വൽ ടു സീറോ ആസ് വെൽ ആസ് നോട്ട് ഈക്വൽ ടു ജി ഓഫ് വൺ. റിമെമ്പർ അവർ ഫീൽഡ് ഇസ് എ ഈക്വൽ ടു സീറോ വൺ. Okay. So what do you mean by that? This implies that. What do you mean by this? Linear factor. Linear factors on the window. That means this implies g of x has no linear factor. Hello? G of x has no linear factor. Linear factor. Linear factor. Linear factor. Linear factor. ഒരെണ്ണം ലീനിയർ ഫാക്ടർ. അപ്പം ഡിഗ്രി ടു ഉള്ള ഒരു പോളിനോമിയൽ ഇതിന്റെ ഫാക്ടർ ആയിരിക്കത്തില്ല. അപ്പൊ ഒരെണ്ണം എന്തായാലും വരും. ഓക്കെ, സോ ജി ഓഫ് എക്സ് ഇറെഡ്യൂസിബിൾ ഓവർ അത് പറയാം. ഇനി നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു, ഒരു ഡിഗ്രി പോളിനോമിയലിന് ഒരു ലീനിയർ ഫാക്ടർ എങ്കിലും ഉണ്ടാകും. ഒരു ഡിഗ്രി പോളിനോമിയലിന് ഒരു ലീനിയർ ഫാക്ടർ എങ്കിലും ഉണ്ടായിരിക്കും, ഒരു റിയൽ റൂട്ട് എങ്കിലും ഉണ്ടായിരിക്കും. നമ്മൾ പറഞ്ഞിട്ടുണ്ടോ? ഒരു റിയൽ റൂട്ട് എങ്കിലും ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ അത് ഒരു ലീനിയർ ഫാക്ടറാണ്. അത് വേറെ വേറെ ഉണ്ടാവുമായിരിക്കും, അതിന്റെ പ്രൊഡക്റ്റ് ഉണ്ടാവുമായിരിക്കും. എന്നാലും ഒരു ലീനിയർ ഫാക്ടർ എങ്കിലും ഉണ്ടാകും. ഞാൻ ഇവിടുത്തെ കാര്യം എന്താ പറഞ്ഞത്? ഉണ്ടെങ്കിൽ എന്നാണ് പറഞ്ഞത്. ഇറെഡ്യൂസിബിൾ റെഡ്യൂസിബിൾ ആണ്. നമ്മൾ നേരത്തെ പണ്ട് പഠിച്ച കാര്യങ്ങളാ, ഉണ്ടെങ്കിൽ അത് ഉണ്ടാവുമെന്നാണ്. അപ്പൊ എന്താ ഇറെഡ്യൂസിബിൾ? അപ്പൊ എന്താ, ഒരു ക്യൂബിക് പോളിനോമിയൽ റെഡ്യൂസിബിൾ ആണെങ്കിൽ, ഇഫ് എ ക്യൂബിക് പോളിനോമിയൽ ഈസ് റെഡ്യൂസിബിൾ, ക്യൂബിക് പോളിനോമിയൽ ഈസ് റെഡ്യൂസിബിൾ, ദെൻ ഇറ്റ് മസ്റ്റ് ഹാവ് എ ലീനിയർ ഫാക്ടർ. ഹാവ് എ ലീനിയർ ഫാക്ടർ.
അപ്പൊ കുറച്ചുകൂടെ നോക്കാം. അപ്പൊ അപ്പൊ നമുക്ക് ഒരു കാര്യം മനസ്സിലായി, എക്സ് ഇറഡ്യൂസിബിൾ ആണ്, വൺ പ്ലസ് എക്സ് ഇറഡ്യൂസിബിൾ ആണ്, വൺ പ്ലസ് എക്സ് പ്ലസ് എക്സ് ബാർ ഇറഡ്യൂസിബിൾ ആണ്, വൺ പ്ലസ് എക്സ് പ്ലസ് എക്സ് ക്യൂബ് ഇറഡ്യൂസിബിൾ ആണ്. അപ്പൊ അത് കാര്യം നമുക്ക് ആവശ്യമുള്ളതാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. നമുക്ക് ഒന്നുകൂടെ നോക്കാം. നമ്മള് സീറോ വൺ തന്നെ എഫ് ഓഫ് എക്സ് എന്ന് പറയുന്ന പോളിനോമിയല് വൺ പ്ലസ് എക്സ് പ്ലസ് എക്സ് റൈസ് ടു ഫോർ. ഓക്കെ, നമുക്കറിയാം വീണ്ടും എഫ് ഓഫ് സീറോ നോട്ട് ഈക്വൽ ടു സീറോ, നോട്ട് ഈക്വൽ ടു എഫ് ഓഫ് വൺ ആണ്. അപ്പൊ ഇതിൽ ലീനിയർ ഫാക്ടർ ഇല്ല. നിങ്ങൾക്കറിയാം കേട്ടോ, ഞാൻ എനിക്ക് ഓർമ്മപ്പെടുത്തലിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇനി എന്താ, അപ്പൊ ലീനിയർ ഫാക്ടർ ഇല്ലെങ്കിൽ ഇറഡ്യൂസിബിൾ ക്വാഡ്രാറ്റിക് കൊണ്ടുവന്ന് നോക്കിയാൽ മതി. അത് നമുക്ക് അറിയാവുന്ന ഒരു കാര്യം എന്താ, ഒരേ ഒരു ക്വാഡ്രാറ്റിക് നമ്മളിത് പറയാനൊക്കെ ഓവർകെ ആണ്. ജി ഓഫ് എക്സ് ഈക്വൽ ടു വൺ പ്ലസ് എക്സ് പ്ലസ് എക്സ് സ്ക്വയർ ആണ്. ഇനി നമ്മൾ എന്താ നോക്കണ്ടേ, ഇത് വൺ പ്ലസ് എക്സ് പ്ലസ് എക്സ് സ്ക്വയർ വൺ പ്ലസ് എക്സ് പ്ലസ് എക്സ് റൈസ് ടു ഫോറിന് ഫാക്ടർ ആണ് നോക്കണം. So we can work out x square plus x plus 1 x raised to 4 plus x plus 1. So you multiply x square, that is x raised to 4 plus x cube plus x square. So we are getting x cube plus x square plus x plus 1 plus x. So we have x cube plus x square plus x. Clear now? So 1. Am I correct? So there is one in there. So it has a remainder. Okay. So therefore after dividing, it will be irreducible. Dividing f of x by g of x, we get remainder 1. Remainder 1. Okay. Therefore, f of x is plus x square is not a factor. Okay. Not f of x. Ini f of x is a cubic factor on that one? Illa. Cubic factor on that one or a linear factor on that one? Linear factor. Okay. Therefore, f of x is irreducible. Irreducible over k. Over k. Mantra on that? ഓക്കെ, അപ്പൊ എന്റെ ഒരു സംശയം, ഈ എന്താ പറയാ, ഒരു കാര്യം ചെയ്താലോ, ഡിഗ്രി 3 ആയി ഇരിക്കുന്ന ഇറഡ്യൂസിബിൾ പോളിനോമിയൽ ഏതൊക്കെയാ നോക്കാം സർ. ഡിഗ്രി 3 ഉള്ള ഇറഡ്യൂസിബിൾ പോളിനോമിയൽ, ഓക്കെ, പോളിനോമിയൽസ് ഓഫ് ഡിഗ്രി 3. എന്തായാലും ഇത് ഇറഡ്യൂസിബിൾ അല്ലല്ലോ, വൺ പ്ലസ് എക്സ് ക്യൂബ് എന്ന് പറയുന്നത് റെഡ്യൂസിബിൾ ആണ്, ഇറ്റ്സ് നോട്ട് ഇറഡ്യൂസിബിൾ. കാരണം എക്സ് ഈക്വൽ ടു വൺ ഈസ് സീറോ, എക്സ് ക്യൂബ് പ്ലസ് എക്സ് പ്ലസ് വൺ ആണെന്ന് നമ്മൾ കണ്ടു.
ആണെന്ന് കണ്ടു. ഇനിയുള്ളത് വൺ പ്ലസ് എക്സ് പ്ലസ് ഇത് റെഡ്യൂസിബിൾ ആണ്, ഇത് ഇറെഡ്യൂസിബിൾ അല്ല. ഇത് റെഡ്യൂസിബിൾ ആണ്. വൺ പ്ലസ് എക്സ് പ്ലസ് എക്സ് സ്ക്വയർ പ്ലസ് എക്സ് ക്യൂബ് ഇതോ ഇതിന് വൺ ഫാക്ടർ ഉണ്ട്, അപ്പൊ ഇത് ഇറെഡ്യൂസിബിൾ ആണ്. ഇത് റെഡ്യൂസിബിൾ ആണോ? ഇത് റെഡ്യൂസിബിൾ ആണോ നോക്ക, എന്ത് ചെയ്താ മതി? ലീനിയർ ഫാക്ടർ നോക്കിയാ പോരെ? അല്ല, ഇതിന് ഇതിന് നോക്കൂ, ഇതിന്റെ സിറ്റുവേഷൻ എന്ന് വെച്ചാല് ദിസ് ഇസ് ഇഫ് ഐ കോൾ ദിസ് ആസ് എഫ് ഓഫ് എക്സ് ഈക്വൽ ടു വൺ പ്ലസ് എക്സ് സ്ക്വയർ പ്ലസ് എക്സ് ക്യൂബ്. ഇതിന് ലീനിയർ ഫാക്ടേഴ്സ് ഇല്ല, ഹാസ് നോ ലീനിയർ ഫാക്ടേഴ്സ്. ഓക്കെ, നോൺ ലീനിയർ ഫാക്ടർ ആയതുകൊണ്ട് ക്വാഡ്രാറ്റിക് ഫാക്ടേഴ്സും ഇല്ല. ഇല്ല. ആ, അപ്പൊ ഇത് ഇത് ഇറെഡ്യൂസിബിൾ ആണ്. ഇറെഡ്യൂസിബിൾ. ഓക്കെ, ഓക്കെ. അപ്പൊ ഉത്തരങ്ങൾ എഴുതണം കേട്ടോ. അപ്പൊ ഇത് ഡിഗ്രി ത്രീ രണ്ടേ രണ്ട് ഇറെഡ്യൂസിബിൾ പോളിനോമിയലെ ഉള്ളൂ. വൺ പ്ലസ് എക്സ് പ്ലസ് എക്സ് ക്യൂബ് പിന്നെ വൺ പ്ലസ് എക്സ് ആർ പ്ലസ് എക്സ് ക്യൂബ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒന്നുകൂടെ നോക്കാം, ഒരു രസമല്ലേ. വൺ പ്ലസ് എക്സ് റേസ് ഫോർ എടുത്താൽ അത് റെഡ്യൂസിബിൾ ആണ്. അല്ലെ, കാര്യം എക്സ് ഈക്വൽ വൺ ഇസ് റൂട്ട്. ഇനി അടുത്ത എന്താ? വൺ പ്ലസ് എക്സ് പ്ലസ് എക്സ് റേസ് ഫോർ നമ്മൾ കണ്ടു. അല്ല അല്ല അല്ല, ഇത് ഇറെഡ്യൂസിബിൾ ആണ്. അതെ ആണോ? ഇറെഡ്യൂസിബിൾ ആണ്. അടുത്തത് വൺ പ്ലസ് ഇത് ഇതിന് ഇതിനെ ഫാക്ടറൈസ് ചെയ്യുമ്പോ ലീനിയർ ഫാക്ടേഴ്സ് ഇല്ല. ഇല്ല. അപ്പൊ ഇനി ക്വാഡ്രാറ്റിക് ഫാക്ടർ ഉണ്ടോന്നാ നോക്കണ്ട. ഇനിയിപ്പോ ഉണ്ടെങ്കിൽ ക്വാഡ്രാറ്റിക് ഫാക്ടർ ഉണ്ടാവുള്ളൂ. ക്വാഡ്രാറ്റിക് ഇറെഡ്യൂസിബിൾ ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞ ഏതാ? ക്വാഡ്രാറ്റിക് ഫാക്ടേഴ്സ് എന്ന് പറയാൻ ചാൻസ് ഉള്ള ഏതാ? വൺ പ്ലസ് എക്സ് സ്ക്വയർ എന്ന് പറഞ്ഞു. പിന്നെ വൺ പ്ലസ് എക്സ് പ്ലസ് എക്സ് സ്ക്വയർ ഉണ്ടോ എന്ന് നോക്കിയാൽ മതി. വൺ പ്ലസ് എക്സ് സ്ക്വയർ നോക്കണ്ട, കാര്യം വൺ പ്ലസ് എക്സ് സ്ക്വയർ റെഡ്യൂസിബിൾ ആണ്. ആ, അത് ലീനിയർ ഫാക്ടർ ഉള്ളു. അപ്പൊ നോക്കാം. അപ്പൊ വി ഹാവ് എക്സ് റേസ് ടു ഫോർ പ്ലസ് എക്സ് സ്ക്വയർ പ്ലസ് വൺ, ഇറ്റ് ഇസ് എക്സ് സ്ക്വയർ പ്ലസ് എക്സ് പ്ലസ് വൺ. സോ വി ഹാവ് എക്സ് സ്ക്വയർ എക്സ് റേസ് ടു ഫോർ പ്ലസ് എക്സ് ക്യൂ പ്ലസ് എക്സ് സ്ക്വയർ. സോ എക്സ് ക്യൂ പ്ലസ് വൺ. സോ പ്ലസ് എക്സ് എക്സ് ക്യൂ പ്ലസ് എക്സ് സ്ക്വയർ പ്ലസ് എക്സ്. ഇല്ലല്ലോ, അയ്യോ തെറ്റോ. ഇതെല്ലാം നോക്കണേ. അതെ, ലാസ്റ്റ് എഴുതിയിരിക്കുന്നത് ഇതിനുണ്ട്. ക്യൂബ് പ്ലസ് ഇതിന് വരും സാർ. താഴെ എക്സ് സ്ക്വയർ പ്ലസ് എക്സ് പ്ലസ് വൺ വരില്ലേ നെക്സ്റ്റ് സ്റ്റെപ്പ്? ആ, എക്സ് സ്ക്വയർ പ്ലസ് എക്സ് പ്ലസ് വൺ ആണ്. സോ പ്ലസ് വൺ. സോ ഇത് റെഡ്യൂസിബിൾ ആണ്. റെഡ്യൂസിബിൾ ആണ്. അതെ. അടുത്തത് ഏതാ? ഇതിനും ലീനിയർ ഫാക്ടേഴ്സ് ഇല്ല, ക്വാഡ്രാറ്റിക് ഫാക്ടേഴ്സും അത് ഉണ്ടാവത്തില്ലെന്നാ എന്റെ തോന്നുന്നു. കാരണം ഇത് റെഡ്യൂസിബിൾ അല്ലേ. ഇതിന്റെ മറ്റേതിന്റെ സ്ക്വയർ ആയിരുന്നു. സ്നേഹ എന്നെ വിളിച്ചത് എന്തിനാ? ക്ലാസിന്റെ കാര്യം പറയാണ്ടേ? അപ്പൊ എനിക്ക് തോന്നി ഇത് ഇറെഡ്യൂസിബിൾ ആണെന്ന് തോന്നുന്നു. ആണോ? കാരണം ആകെ ഇറെഡ്യൂസിബിൾ ഇറെഡ്യൂസിബിൾ പോളിനോമിയൽ ഡിഗ്രി ടു ഈസ് വൺ പ്ലസ് എക്സ് പ്ലസ് എക്സ് സ്ക്വയർ ആണ്. അതെ. അടുത്തത്
ഇത് റിഡ്യൂസിബിൾ ആണല്ലോ അല്ല ഇത് റിഡ്യൂസിബിൾ ആണല്ലോ ഇത് റിഡ്യൂസിബിൾ ആണ് ഓക്കേ അടുത്ത നോക്കാം 1 പ്ലസ് x പ്ലസ് y സ്ക്വയർ പ്ലസ് x പവർ 4 മൂന്ന് ഇത് റിഡ്യൂസിബിൾ ആണ് നോക്കണ്ട x raised to നേടാൻ പറ്റുന്ന മൂന്ന് കോമ്പിനേഷൻ നോക്കേണ്ട കാര്യമില്ല എല്ലാത്തിനും 1 ഫാക്ടർ ആവും ആ ഇത്രേ മൂന്നെണ്ണത്തിന്റെ സാധനം എഴുതണ്ട അല്ലേ ആ ആ കാര്യം എന്ന് വെച്ചാൽ ഇവിടെ മൂന്ന് ഫാക്ടർ x ഉണ്ട് അവിടെ മൂന്നെണ്ണം ഒന്ന് കൊടുത്താൽ അത് സീറോ ആയി ആ ആ ആ അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത്രേ ഉള്ളൂ ഇല്ലല്ല തീർന്നില്ലേ 1 plus x plus x square plus x cube plus x raised to 4 ആ 1 plus x plus x ഇനി ഇതും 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 ഫാക്ടറൈസ് ചെയ്യാൻ പറ്റും അല്ല ഇടയിൽ ഒരു x സ്ക്വയർ കൂടെ ഉള്ളതാണ് ഞാൻ പറഞ്ഞത് ആ x സ്ക്വയർ എല്ലാം 5 ആക്കാം ഇതുണ്ടോ നോക്ക് തോന്നില്ല എന്തോന്ന് അല്ല വേറൊന്നും കൊണ്ടല്ല സർ എക്സ് സ്ക്വയർ പ്ലസ് എക്സ് പ്ലസ് വൺ അല്ലേ ഉണ്ടാവുകയാണെങ്കിൽ ഫാക്ടർ ചെയ്ത് തരാം പക്ഷെ അതിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് 1 പ്ലസ് എക്സ് സ്ക്വയർ പ്ലസ് എക്സ് ഫോർ ആയിരുന്നു അപ്പൊ ആകെ മൂന്ന് ഇറഡ്യൂസിബിൾ പോളിനോമിയലാണ് ഡിഗ്രി ഫോർ ഉള്ളത് ഡിഗ്രി ത്രീക്കും മൂന്നായിരുന്നു അല്ലേ അല്ല അവിടെ രണ്ടല്ലേ ഉള്ളൂ ആ രണ്ടാണ് ഓക്കെ രണ്ട് അപ്പൊ ഇങ്ങനെ ട്രയൽ ആൻഡ് എറർ മെത്തേഡ് വഴി ബിക്കോസ് ഓഫ് ദ ഫീൽഡ് ഈസ് ഓൺലി 0 ആൻഡ് 1 വി കാൻ ചെക്ക് വെദർ ദ പോളിനോമിയൽസ് ആർ ഇറെഡ്യൂസിബിൾ ഓർ നോട്ട് ഓക്കെ ദാറ്റ് ഈസ് ഇറ്റ് വിൽ ബി ഗുഡ് ഇഫ് യു കീപ് ഇൻ യുവർ മൈൻഡ് ദാറ്റ് 1 പ്ലസ് x പ്ലസ് x സ്ക്വയർ ഈസ് ഇറെഡ്യൂസിബിൾ ഐ തിങ്ക് ഓക്കെ suppose okay our k our field is k equal to 0 1 okay suppose that g of x okay is an irreducible polynomial of degree 10 okay where n is greater than 1 okay degree n is greater than 1 okay we said that g of x is primitive is said to be primitive primitive okay if it is not a divisor of if it is not a divisor of 1 plus x raised to m 1 plus x raised to m for any m less than 2 power n minus 1 okay okay now the question is very funny why we say that a irreducible polynomial g of x of degree greater than 1 is a primitive if it is not a divisor of 1 plus x raised to m then m is less than 2 power n minus 1 so naturally you should think what will happen m is equal to 2 power n minus 1 so we are getting this as 1 plus x power 2 raised to okay that's what we have to think 1 plus x raised to n enda varunilla m is less than 2 power n minus 1 ne ഡിവൈസർ ആവരുത് അതായത് പ്രിമിറ്റീവ് ആണെന്ന് പറയണമെങ്കിൽ 1 പവർ പ്ലസ് എക്സ് പവർ എന്നിന്റെ ഡിവൈസർ ആവരുത് ഈ ജി ഓഫ് എക്സ് എന്ന് പറഞ്ഞു ആ പക്ഷേ ദെൻ എം ഈസ് ലെസ് ദാൻ 2 പവർ എൻ മൈനസ് 1 ഓക്കെ എം ഈസ് ലെസ് ദാൻ 2 പവർ എൻ മൈനസ് 1 എന്ന് പറയുന്നതിന് ഒരു കാര്യമുണ്ട് കാര്യം എന്നിന്റെ പോളിനോമിയൽ ഡിഗ്രി എൻ ആയതുകൊണ്ടാണ് നമ്മൾ 1 പ്ലസ് എക്സ്
ഫോർ എൻ മൈനസ് വൺ എന്ന് പറയുന്നത്. പക്ഷെ അത് വാട്ടിൽ ഹാപ്പനി ഫെമി സീക്വൽ ടു ടു പവർ എൻ മൈനസ് minus 1. Okay, this is what I think you might have studied this, so okay, we will deal that. If you haven't studied, I hope you can deal with it. G of x number in a just a polynomial alla, just a polynomial alla. Irreducible polynomial. Generator onnum parnjittilla kattu nammal ini generator okke padiche padikkunu. ഡിവൈഡ് ചെയ്യത്തില്ലെന്നോ നമുക്ക് നോക്കാം. അതെന്താ സംഭവം നോക്കാം. അടിപൊളി ഡിവൈഡ് ചെയ്യത്തില്ല എന്ന് ചോദിക്കുന്നതിന് ഉടനെ ഒരു എക്സാമ്പിൾ കൊടുക്ക തീരുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ. ഒരാളുടെ സംശയങ്ങൾ തീർക്കാൻ ഏറ്റവും നല്ലത് എടുക്കൂ. വൺ പ്ലസ് എക്സ് സ്ക്വയർ ഇത് സീറോ ഡിവിസിബിൾ ഇല്ലേ? G of x is equal to 1 plus x plus x square. That is m now. M should be less than 2 power 2 minus 1. That is equal to 4 moon. Okay. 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 Now, you think what is 1 plus x cube? This is not going to divide 1 plus x cube. Am I correct? Yeah. So this is a primitive. You ready? ഞാൻ ചോദിച്ചത് ത്രീ എടുക്കുന്ന സമയത്ത് എപ്പോഴും ഡിവൈഡ് ചെയ്യില്ലേ എന്നാണ് ചോദിച്ചത്. ചെയ്യുമെന്നല്ലേ ഇപ്പൊ പറഞ്ഞത്? ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ചെയ്യും. എപ്പോഴും ഡിവൈഡ് ചെയ്യും അല്ലേ? എപ്പോഴും ഡിവൈഡ് ചെയ്യും. ഓക്കെ, സോ ദിസ് ഈസ് പ്രിമിറ്റീവ്. ഓക്കെ, സോ 1 പ്ലസ് എക്സ് പ്ലസ് എക്സ് സ്ക്വയർ ഈസ് എ പ്രിമിറ്റീവ്. ഓക്കെ, നൗ ലെറ്റ് അസ് സീ ദ അദർ വൺ. എക്സ് പ്ലസ് എക്സ് ക്യൂബ്, ദിസ് ഈസ് ആൾസോ ആൻ ഇറെഡ്യൂസിബിൾ പോളിനോമിയൽ. ആം ഐ കറക്റ്റ്? 1 plus x plus x cube is an irreducible polynomial. Now what is m here? 2 cube minus 1 is 7. No, m is, should be less than 7. So we can see that 1 plus x raised to 7. This will not divide this one. Okay. Now you, to show that f of x is a primitive, how to check for 7, check for 6, check for 5, check for 4. ഇങ്ങനെ പോകുന്നു എല്ലാം ചെയ്യണം. വേണ്ട, തൂമൊന്നും വേണ്ട. ദിസ് ഈസ് എ പ്രിമിറ്റീവ് ആക്ച്വലി.
കുറച്ച് ബുദ്ധിമുട്ടാണ്. കാര്യം എം ലെസ് ദാൻ 2n-1 ഉള്ള എല്ലാ പോളിനോമിയലും ഇത് ഡിവൈഡ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കണം, ശരിയല്ലേ? പ്രിമിറ്റീവ് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ എല്ലാം ഇങ്ങനെയാണോ എന്ന് നോക്കണം. പ്രിമിറ്റീവ് അല്ലാത്ത എക്സാമ്പിൾ ഉണ്ടോ എന്ന് കൂടെ നോക്കണ്ടേ? നമുക്ക് നോക്കാം. ഈ 1+x^5 ഇത് ഫാക്ടറൈസ് ചെയ്യാൻ പറ്റുമല്ലോ. അത് ഫാക്ടറൈസ് ചെയ്തു. ഇതിനൊരു ലീനിയർ ഫാക്ടർ ഉണ്ട്, x^4+x^3+x^4+x^2+x^4+x^3+1 So x square, so x^3+x^2+x^4+1 Okay, so this is actually 1+x^1+x^2+x^4. Am I correct? ഇതിന്റെ പ്രിമിറ്റീവ് ആകാൻ റെഡി ആയിട്ട് നിൽക്കുന്ന കാൻഡിഡേറ്റ് ഏതാ ഈ രണ്ട് പോളിനോമിൽ? ഇത് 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 ഇറെഡ്യൂസിബിൾ ആണ് നമ്മൾ കുറച്ച് മുന്നേ പ്രൂവ് ചെയ്തായിരുന്നു. ഓക്കെ, ഇതെടുക്കാൻ പറ്റുമോ? ഇല്ല, പറ്റില്ല. ഇതിന് ഡിഗ്രി 1 ആണ്, ഡിഗ്രി 1-നേക്കാളും കൂടുതൽ ഉള്ളതാണ്. ഓക്കെ, സോ നൗ ദ ക്വസ്റ്റ്യൻ ഈസ് വെദർ അപ്പൊ നോക്കാം, ഇത് 1+x^5 പ്രിമിറ്റീവ് ആകുമോ? പ്രിമിറ്റീവ് ആകുമോ നോക്കാൻ ചെയ്താൽ മതി. ഹിയർ If I consider x^2+x^4, so n is equal to 4, m less than 2^4-1. Clear? So that is equal to 16. Oh, here m is less than? Seriously. Eh? Oh, you're not going to be. G of x ഡിഗ്രി ആണ് നോക്കുന്നത്. ഓക്കെ, ഹിയർ ഇറ്റ് ഈസ് m ഈക്വൽ ടു 5. ഓക്കെ, m ഈക്വൽ ടു 5 ആൻഡ് g of x ഡിവൈഡ് 1+x^5 ഫോർ x^m where m ഈക്വൽ ടു 5. Therefore, g of x is not a primitive. Not a primitive. Clear? Now we will, I hope you know what you mean by the multiplication and the additional multiplication of polynomials modulo n. Okay. Mm-hmm. That is additional multiplication of polynomials modulo n. That is what? What is it? Modulo. Okay. Now let us define K and S. Okay, K and S, the set of all polynomials of degree less than or equal to n. Okay, in K of X, K of X is a polynomial in the carrying value function. Okay. Now what? Now you, if you closely see this K and X. എന്താ സംഭവിക്കുക? ഈച്ച് വേർഡ്
word in k power n corresponds a polynomial in kns k power n x kato ana അപ്പം അപ്പം നമ്മൾ പോളിനോമിയലും അഡീഷണൽ മൾട്ടിപ്ലിക്കേഷൻ ഡിഫൈൻ ചെയ്തത് കൊണ്ട് നമുക്ക് എന്താ ചെയ്യാം, വി കാൻ ഡിഫൈൻ അഡീഷണൽ മൾട്ടിപ്ലിക്കേഷൻ ഇൻ കെ പവർ. ഓക്കെ, ഓക്കെ. നമ്മൾ പ്രോബ്ലം ഇസ് വി ഡിഫൈൻ അഡീഷണൽ മൾട്ടിപ്ലിക്കേഷൻ മോഡുലോ എൻ വിത്ത് റെസ്പെക്ട് ടു പോളിനോമിയൽ എച്ച് ഓഫ് എക്സ്. ദിസ് ഇസ് വാട്ട് വി ഡിഫൈൻ യൂഷ്വലി. എന്താണ് നമ്മൾ ചുമ്മാ അഡീഷണൽ മൾട്ടിപ്ലിക്കേഷൻ മോഡലോ എന്നല്ല പറയാം, അഡീഷണൽ മൾട്ടിപ്ലിക്കേഷൻ മോഡലോ എൻ മോഡലോ പോളിനോമിയൽ ഓഫ് ഡിഗ്രി എൻ എന്നാ പറയാം. ഓക്കെ, ഓക്കെ. അഡീഷൻ കോമ മൾട്ടിപ്ലിക്കേഷൻ ഓഫ് പോളിനോമിയൽസ് മോഡലോ എ പോളിനോമിയൽ of degree n. Okay. Choose him. Now there is a problem now. Now it is, you have to choose very cautiously model a polynomial x of x. Okay. You have to choose a polynomial x of x. വൈസിലി അല്ല കോഷ്യസ്ലി ചൂസ് ചെയ്യണം. എന്താ കാര്യം? ഇത് ഇതിന് കുഴപ്പമെന്ന് പറയുന്നത് നിങ്ങൾ എച്ച് ഓഫ് എക്സ് വേണ്ടത് ചൂസ് ചെയ്തില്ലെങ്കിൽ സംടൈംസ് യു വിൽ ഗെറ്റ് എ ഇൻറ്റു ബി ഈക്വൽ ടു സീറോ ഫോർ സം എ നോട്ട് ഈക്വൽ ടു സീറോ ബി നോട്ട് ഈക്വൽ ടു സീറോ. സോ യു ഹാവ് ടു ചൂസ് എച്ച് ഓഫ് എക്സ് സച്ച് ദാറ്റ് A into B equal to 0, when A equal to 0 or B equal to 0, all the reading, yeah? Hang on. H of X to choose here. What's wrong with that? Choice is quite, important. Okay. Now let us see the thing. Shall I? So we are going to do this. ഇറഡ്യൂസിബിൾ തന്നെ വേണമല്ലോ, നമ്മുടെ ചോയ്സ് ഇറഡ്യൂസിബിൾ ആണോ എന്നല്ല, നമ്മൾ ചൂസ് ചെയ്യുന്നത് വളരെ കോഷ്യസ് ആയിട്ട് ചൂസ് ചെയ്യണം എന്നുള്ളത്. അല്ല, ഇപ്പൊ ഞാൻ ഉദ്ദേശിച്ചത് ഇറഡ്യൂസിബിൾ അല്ല നമ്മൾ ചൂസ് ചെയ്തെന്നുണ്ടെങ്കിൽ അതിനെങ്ങനെ പ്രൊഡക്റ്റ് ആക്കി എഴുതാൻ പറ്റുമല്ലോ നമുക്ക്. മനസ്സിലായില്ല. ഇപ്പൊ നമ്മള് ഇറഡ്യൂസിബിൾ അല്ലാത്ത ഒരു എച്ച് ഓഫ് എക്സ് ചൂസ് ചെയ്തു, അങ്ങനെയാണെങ്കിൽ അത് എ ഓഫ് എക്സിന്റെ ബി ഓഫ് എക്സ് എഴുതാം. അപ്പൊ മോഡലോ എച്ച് ഓഫ് എക്സ് എടുക്കുമ്പോ അത് സീറോ ആയി പോയില്ലേ? എച്ച് ഓഫ് എക്സ് നമ്മൾ അങ്ങനെ ചൂസ് ചെയ്യണമെന്നല്ലേ സാർ പറഞ്ഞത്? Yeah, you have to choose cautiously. Nam irreducible ആയിട്ട് എടുക്കണം എന്നല്ല പറഞ്ഞു. You have to choose h of x cautiously. Otherwise what will happen, sometimes you will run into a problem. Choice is, you can choose any h of x, there is no problem as far as we are concerned. But for the sake of doing our problem, because h of x is, you have to choose h of x. Okay, you can choose any h of x. Because we are simply defining polynomial multiplication addition modulo that h of x, that's all. So you can choose any h of x.
ഹലോ എന്താ കൃഷ്ണപ്രിയ എനിക്കിപ്പോ പറഞ്ഞത് ലാസ്റ്റ് പറഞ്ഞത് മനസ്സിലായില്ല. മോഡുലർ എച്ച് ഓഫ് എക്സ് എടുക്കേണ്ടത് നമ്മൾ എടുക്കുന്ന പോളിനോമിയൽ. ആ നിങ്ങളെ കെ എൻ ഓഫ് എക്സ് എന്ന് പറയുന്ന പോളിനോമിയൽ എന്താണ്? ഓഫ് പോളിനോമിയൽസ് ഓഫ് ഡിഗ്രി എൻ. അപ്പം രണ്ട് പോളിനോമിയൽ ഓഫ് ഡിഗ്രി എൻ എടുത്ത് മൾട്ടിപ്ലൈ ചെയ്താൽ മോർ ദാൻ എൻ പോവും. ശരിയല്ലേ? സാധാരണ രണ്ട് പോളിനോമിയൽ എടുത്ത് മൾട്ടിപ്ലൈ ചെയ്ത ഡിഗ്രി എത്ര വേണേ കൂടാലോ. അപ്പൊ നമ്മൾ കെ എൻ ഓഫ് എക്സ് എന്ന് പറയുന്ന എന്താ സെറ്റ് ഓഫ് ആൾ പോളിനോമിയൽസ് ഓഫ് ഡിഗ്രി എൻ എടുത്തു. അപ്പൊ രണ്ട് ഡിഗ്രി എൻ വരെയുള്ള സെറ്റ് ഓഫ് ആൾ പോളിനോമിയൽസ് ഓഫ് ഡിഗ്രി ലെസ് ദാൻ ഓർ ഈക്വൽ ടു എൻ എടുത്താൽ രണ്ട് എൻ ഡിഗ്രി പോളിനോമിയൽ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ ഇതിനകത്ത് ഉണ്ടാവത്തില്ല. ചെയ്യണോ? അതെ, ഉണ്ടാവില്ല. ആ അതുണ്ടാകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? യു ഹാവ് ടു എടുത്താ മതി അതിന്റെ. ഇത് വന്ന് അപ്പൊ അതിനനുസരിച്ച് എടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. സോ യു ഹാവ് ടു ടേക്ക് എ പോളിനോമിയൽ എച്ച് ഓഫ് എക്സ് ഓഫ് ഡിഗ്രി എൻ. ഓക്കെ, ദൻ യു ടേക്ക് ദൻ ടു പോളിനോമിയൽസ് എഫ് ഓഫ് എക്സ് കോമ ഇൻ ടു ജി ഓഫ് എക്സ്. യു ഫൈൻഡ് ദ പ്രൊഡക്റ്റ്, ഫൈൻഡ് ദ മോഡുലോ, ആ പ്രൊഡക്റ്റിന്റെ മോഡുലോ എച്ച് ഓഫ് എക്സ്. Okay, so now what happens is KNX is now what becomes the set of all polynomials of degree less than n now, because you are choosing h of x is a polynomial of degree n. Okay. മനസ്സിലായോ? പറ നിങ്ങൾ കെ എൻ ഓഫ് എക്സ് എന്ന് പറഞ്ഞാൽ കൺസിഡർ സെറ്റ് ഓഫ് ഓൾ പോളിനോമിയൽസ് ഓഫ് ഡിഗ്രി ലെസ് ദാൻ എൻ. നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഇതിനകത്ത് അഡീഷനും മൾട്ടിപ്ലിക്കേഷൻ ഡിഫൈൻ ചെയ്യാൻ പോവാണ്. ആൻഡ് വി ആർ ഗോയിങ് ടു മേക്ക് ദിസ് ക്ലോസ് അണ്ടർ അഡീഷൻ ആൻഡ് മൾട്ടിപ്ലിക്കേഷൻ. യൂഷ്വലി ഇറ്റ് നീഡ് ബി ക്ലോസ് ബിക്കോസ് യു ടേക്ക് ടു പോളിനോമിയൽസ് ഓഫ് ഡിഗ്രി എൻ മൈനസ് വൺ. വെൻ യു മൾട്ടിപ്ലൈ ദ ഡിഗ്രി ഓഫ് ദ പോളിനോമിയൽ വിൽ ബി മോർ ദാൻ എൻ. ഓക്കെ, ഇതിന്റെ ഡിഗ്രി ഈസ് ഗ്രേറ്റർ ദാൻ എൻ ആണ്. ഇത് എഫ് ഓഫ് എക്സിന്റെ ഡിഗ്രി എൻ മൈനസ് ഒന്നാണ്, ജി എഫ് എക്സിന്റെ ഡിഗ്രി ടു ആണ്. ശരിയാണോ? ശരിയാണോ? അല്ല, എന്നിട്ട് വീണ്ടും അല്ലേ, എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ അപ്പൊ ഒരു എച്ച് ഓഫ് എക്സ് എന്ന് പറഞ്ഞ ഒരു പോളിനോമിയൽ ഓഫ് ഡിഗ്രി എൻ ഫിക്സ് ചെയ്യുക, എച്ച് ഓഫ് എക്സ് ഫിക്സ് ചെയ്തു, എന്നിട്ട് എന്ത് ചെയ്തു? ഈ ഇഷ്യൂ ഉണ്ടാവുന്ന എപ്പോഴാണ്? Suppose that you have get, you have two polynomials, then you multiply these two polynomials, its degree becomes greater than n. You simply use more or less x. But you will get a polynomial f of x into g of x more or less h of x will be a polynomial k of x, k of n, from b of x whose degree is less than n. Whose degree is less than n. So that means now, ഈ മോഡുലോ എച്ച് ഓഫ് എക്സിൽ കെ എൻ ഓഫ് എക്സ് എന്ന് പറയുന്നത് മൾട്ടിപ്ലിക്കേഷനിൽ ക്ലോസ്ഡ് ആണ്. അഡീഷണൽ ക്ലോസ്ഡ് ആണ്, കുഴപ്പമൊന്നുമില്ല. ക്ലിയർ ആയോ സംഭവം? കൃഷ്ണപ്രിയ ഇല്ല, കേൾക്കുന്നില്ല. അതെ, വായിക്കാത്ത മിഠായി ഇട്ട് കഴിക്കുന്ന എന്തോ ഭക്ഷണം കഴിക്കുന്നതന്നെയാണ്. ഫുഡ് കഴിക്കുന്നോണ്ടാണ് സംസാരം വായിക്കുന്ന പുറത്തേക്ക് വരാത്തത്. ഓക്കെ, അപ്പൊ നമുക്ക് റെഡിയായല്ലോ. ഇനി നമുക്ക് നോക്കാം മൾട്ടിപ്ലിക്കേഷൻ ഓഫ് പോളിനോമിയൽസ്. മൾട്ടിപ്ലിക്കേഷൻ ഓഫ് പോളിനോമിയൽ മോഡുലോ വൺ പ്ലസ് എക്സ് റേസ് ടു ഫോർ. ഓക്കെ, എന്താ നമ്മളപ്പോ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാല് കെ ഫോറില് വേർഡുകളുടെ മൾട്ടിപ്ലിക്കേഷൻ, കെ ഫോറിലെ വേർഡുകളുടെ മൾട്ടിപ്ലിക്കേഷൻ നമ്മൾ
പോളിനോമിയലിന്റെ മൾട്ടിപ്ലിക്കേഷനുമായിട്ട് താതാത്മ്യം പ്രാപിക്കാൻ പോവാണ്. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇതിനകത്ത് രണ്ട് പോളിനോമിയൽ എടുത്ത് 0101 ഇൻറ്റു 0101. So this is if and only if x plus x cube into x plus x cube. That is, what is this? This is if and only if x square plus x raised to 6. You got it. X square plus x raised to 6. Okay, a plus b whole square. ഇനി x square x raised to 6 എന്ന് പറയുന്നത് നോക്കൂ. X raised to 6 plus x square. ഇതെന്താവും? ശരിക്കും x square into 1 plus x raised to 4. x square into 1 plus x raised to 4 ആണല്ലോ. Yes. So this is x square into 1 plus x raised to 4. So this is ഇതെന്താ അർത്ഥം? ഇത് സീറോ ആണ്. സീറോ ആണ്. So this is mod 1 plus x raised to 4. Mod 1 plus x raised to 4 ആണ്. So this is equal to 0. This is if and only 0000. Okay. Now what happened now here? Okay. Now what is the net result? So we are getting 0101 into 0101 equal to 0000. ഓ അങ്ങനെ വരാൻ പാടില്ല നമ്മൾ പറഞ്ഞല്ലേ. അല്ല വരാൻ പാടില്ല എന്നല്ല, നമ്മൾ അങ്ങനെ അല്ല, നമുക്കിപ്പം ആ സിറ്റീസ് ഇപ്പൊ നമ്മൾ വന്ന എപ്പോഴാണ് നമ്മളൊരു സാധനത്തിന് മോഡിഫൈ ചെയ്യുന്നത്? എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാകുമ്പോഴാണ്. ഇപ്പൊ നമുക്ക് ഇവിടെ ഒരു ഇഷ്യൂ ഉണ്ടായി, രണ്ട് നോൺ സീറോ എലമെന്റ് എടുത്തു, പ്രൊഡക്റ്റ് എടുത്ത് 00 കിട്ടി. അല്ലേ? അപ്പൊ ഉറപ്പായിട്ട് നമുക്ക് പറയാൻ പറ്റും ദെയർഫോർ കെ ഫോർ അല്ലെ കനോട്ട് ബി എ ഫീൽഡ് അണ്ടർ ദിസ് ഡെഫിനിഷൻ ഓഫ് മൾട്ടിപ്ലിക്കേഷൻ. ശരിയാണോ? Under this definition of multiplication. എന്തോ ഉണ്ടായി സംഭവിച്ചിട്ടുണ്ടാവുക ആണോ എനിക്ക് അറിയത്തില്ല. പക്ഷെ 1 plus x raised to 4 എന്ന് പറയുന്നത് is not irreducible over k. Okay. X raised to 4 is not irreducible over KR. ഇത് ഗാൽവാ തിയറി ആണ് ഇപ്പൊ സംസാരിക്കുന്നതെന്നാണ് എന്റെ ഒരു ഊഹം. ശരിയാണ്, എനിക്ക് ഏറ്റവും സന്തോഷമുണ്ട് ഗാൽവാ തിയറി പറയുന്നത്. ഹലോ, എന്താ പറഞ്ഞു സാർ? കേൾക്കുന്നില്ല. ഗാൽവാ തിയറിയുടെ ഗാൽവാ തിയറിയാണ് ഇപ്പൊ പറയുന്നത് എന്ന് ഞാൻ പറയുകയായിരുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് സംഭവം എന്താന്ന് വെച്ചാൽ 1 plus x raised to 4 എന്ന് പറയുന്ന പോളിനോമിയൽ എച്ച് ഓഫ് എക്സ് കെയിൽ ഇറഡ്യൂസിബിൾ അല്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ എന്താ വേണ്ടത്? സോ വി ഹാവ് ടു ഡിഫൈൻ എ മൾട്ടിപ്ലിക്കേഷൻ ഇൻ കെ റേസ് ടു എൻ. വാട്ട് ഇസ് അവർ എയിം? വി വാണ്ടഡ് ടു മേക്ക് കെ പവർ എൻ എസ് ഫീൽഡ്. Okay, for that, okay. ഇപ്പൊ നമ്മൾ മോഡ് 1 plus x raised to എന്നുള്ളത് മാറ്റി വേറെ പോളിനോമിയൽ കൊണ്ടുവരണം. അതെ, ഒരു ഇറെഡ്യൂസിബിൾ പോളിനോമിയൽ കൊണ്ടുവരണം, അതാണ് ഗാൽവാ തിയറി പറയുന്നത്. എന്റെ ഓർമ്മ ശരിയാണ്. ഓക്കെ, ഇൻ ഓർഡർ ടു മേക്ക്, നിങ്ങളുടെ പണ്ട് ഞാനൊരു ലിനിയർ ആൾജിബ്ര ക്ലാസ്സിൽ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആർ എന്ന് പറയുന്ന വെക്ടർ സ്പേസ് ഓവർ ആർ
ഇൻഫിനിറ്റ് ഡയമെൻഷൻ ആകുന്ന ബേസിസ് ഉണ്ട് ആണോ അല്ല ആർ ഓവർ ആർ അല്ല ആർ ഓവർ ക്യൂ ഒരു ഇൻഫിനിറ്റ് ഡയമെൻഷൻ വെക്ടർ സ്പേസ് ആണ് പക്ഷെ ഫീൽഡ് മാറുമ്പോഴും വെക്ടർ സ്പേസിന്റെ ഡയമെൻഷൻ മാറിക്കൊണ്ടിരിക്കും ചിലപ്പോൾ ഫൈനൈറ്റ് ആവും ചിലപ്പോൾ ഇൻഫൈനൈറ്റ് ആവും അല്ലെ അതുപോലാണ് ഇവിടെ നിങ്ങൾ പോളിനോമിയൽ മാറുന്നതിനനുസരിച്ച് ഫീൽഡുകളുടെ സ്വഭാവം മാറിക്കൊണ്ടേയിരിക്കുന്നു ഓക്കെ ഫീൽഡ് മാറുന്നതിനനുസരിച്ച് എച്ച് ഓഫ് എക്സ് എന്ന് പറഞ്ഞാൽ പോളിനോമിയലിന്റെ സ്വഭാവത്തിനനുസരിച്ച് സ്വഭാവം മാറിക്കൊണ്ടേയിരിക്കും അപ്പൊ നമുക്ക് ഉണ്ടാക്കേണ്ടത് കെയർ എച്ച് എന്ന് പറയുന്നത് ഒരു ഫീൽഡ് ആക്കണം ഡിഫൈൻ എ മൾട്ടിപ്ലിക്കേഷൻ അല്ല കേട്ടോ ഇനി ഇതല്ലാതെ നമുക്ക് പറയാം കേട്ടോ നിങ്ങൾക്ക് ആറിൽ നിങ്ങൾക്ക് വേണ്ട രീതിയിൽ ഒരു അഡീഷണൽ മൾട്ടിപ്ലിക്കേഷൻ ഡിഫൈൻ ചെയ്താൽ എന്നാൽ നിങ്ങൾക്ക് ക്യൂ എന്താ ക്യൂ എന്താ ഫൈനൽ ഡയമെൻഷൻ ആകാൻ ചിലപ്പോൾ സീറോ തന്നെ ആയിപ്പോകാം അങ്ങനെ കുറെ മൾട്ടിപ്ലിക്കേഷൻ ഇൻ കെ പവർ ഇൻ മോഡുലോ മോഡുലോ ആൻഡ് ഇറെഡ്യൂസിബിൾ പോളിനോമിയൽ ഓഫ് ഡിഗ്രി എൻ ദിസ് ഈസ് നത്തിങ് ബട്ട് ഡൈവേർജ് ഫീൽഡ് ഓൺ ടു പവർ എൻ ആർ എലമെന്റ് ഓക്കെ ദിസ് ഈസ് നത്തിങ് ബട്ട് ദ ഫീൽഡ് ജി എഫ് ടു പവർ ആർ ഓക്കെ നമ്മൾ അങ്ങനെ ഒരു ഇറെഡ്യൂസിബിൾ എച്ച് ഓഫ് എക്സ് കൊണ്ടുവന്ന് ഡിഫൈൻ ചെയ്ത് കഴിഞ്ഞാൽ കെ എൻ ഓഫ് എക്സ് എന്ന് പറയുന്നത് ജി എഫ് അതെ ഇത് ഗാൽവാ ഫീൽഡ് ആണ് നിങ്ങൾ പഠിച്ചിട്ടുണ്ടെന്നേ നിങ്ങൾ പഠിച്ച കാര്യമാണ് ഇവിടെ പറയുന്നത് നിങ്ങൾ പഠിച്ചിട്ടില്ലേ ആൾജിബ്രയില് അറ്റ്ലീസ്റ്റ് അയാളുടെ പേരെങ്കിലും ഓർത്ത് നോക്കാം ഗാൽവാ ഓർമ്മയുണ്ട് നിങ്ങൾക്ക് എത്ര വയസ്സായി നിങ്ങൾക്ക് എത്ര വയസ്സായി അല്ല നിങ്ങൾക്ക് എത്ര വയസ്സായി 22 വയസ്സായോ ആ 22 വയസ്സായപ്പോഴത്തെ തട്ടിപ്പോയി എന്നാണ് ആ അല്ലാതെ അത് കണ്ടുപിടിച്ചു എന്നുള്ളതല്ല ഗാൽവാ 22-ാമത്തെ വയസ്സിൽ മരിച്ചു ഡുവലിൽ ഡുവലിൽ അപ്പോഴത്തേക്കാണ് ആ ഈ സാധനം കണ്ടുപിടിച്ചേക്കുന്നത് അതിപ്പോഴും നമുക്ക് പോലും മെനക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളത് ഓർത്താൽ അത്രേ ഉള്ളൂ സിമ്പിളായി അപ്പൊ നിങ്ങൾ തിങ്കളാഴ്ച വരുമ്പം യു ഡിഫൈൻ എ മൾട്ടിപ്ലിക്കേഷൻ ഓൺ കെ റേസ് ടു 4 ഓക്കെ സോ ദാറ്റ് യു ഹാവ് ടു മേക്ക് കെ റേസ് ടു 4 എക്സ് ഈസ് എഫ് ഫീൽഡ് കേട്ടോ ഇതിപ്പോ രണ്ടും സെയിം ആയിട്ട് നമുക്ക് എഴുതാം കുഴപ്പമൊന്നുമില്ല കാര്യം രണ്ടും ഒരേപോലെ നിൽക്കും കേട്ടോ ക്ലിയർ ആയോ ക്ലിയർ ഓക്കെ അപ്പൊ ആൾജിബ്ര പഠിച്ചപ്പോ ഒരു സുഖം ഉണ്ടല്ലേ അത് നിങ്ങൾക്ക് സുഖമുണ്ടോ അറിയാലേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആൾജിബ്ര അപ്പൊ നിങ്ങൾ മനസ്സിൽ ആ സാറിന് പറഞ്ഞു പോകാലോ പഠിക്കേണ്ട ഉത്തരവാദിത്തം ഞങ്ങൾക്കല്ലേ അല്ലേ ഓക്കെ അപ്പം എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ ആ കൃഷ്ണപ്രിയ പറഞ്ഞു